കൂട്ടി പാട്ടുകൾ പാടും യാമ്പറ്റൊപ്പം പോകണ തുണ്ട് തുണ്ടൊരു ചീന്നി ചീക്കമുരുക്ക് പോകണ തുണ്ട് കണ്ടോട കണ്ടോ നമ്മുടെ പാട് കയ്യത് മാറ്റ് പിള്ള നോക്കണ്ട നോക്ക് കേരള കണ്ടോ കണ്ടോട കണ്ടോ നമ്മുടെ പാട് പാട്ടത്തെ കണ്ട കേരള കൂട്ടത് ഞങ്ങട്ട് എനിക്കിട്ട മരമേ മലയില മരമേ മലതമ്പുരാനെ പാട്ടുകൾ പാടും യാമയ്ക്കൊപ്പം പോരണ മരമേ മലയില മരമേ മലതമ്പുരാനെ അവിടെ പാട്ടുകൾ പാടി യാമ്പയ്ക്കൊപ്പം പോകണ മരമേ കണ്ടട കണ്ടോ നമ്മുടെ പാട് നമ്മളെല്ലാം പാവങ്ങളല്ലേ പാവങ്ങളല്ലേ കണ്ടട കണ്ടോ എന്തൊരു കാറ്റ് കാച്ചൻ കളിയാ അളിയൻ പാല പാലായിലളിയൻ പനുകൾ കുടിയൻ പനുകൾ കുടിച്ചൻ കാളി കുറുമ്പി കുറുമ്പി പെണ്ണ കണ്ടടി പെണ്ണ പാട് മറയട്ട ബൊമ്പ